ഹലോ ഗൈസ്, അനൂസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പോകുന്നത് വയനാട്ടിലേക്കാണ്. എൻ്റെ സ്വന്തം സ്കൂട്ടറിലാണ് പോകുന്നത്. ഞാൻ പാലക്കാട് നിന്ന് നേരെ മണ്ണാർക്കാട് അലനല്ലൂർ വഴി ഇടവണ്ണ കയറി മുക്കം താമരശ്ശേരി കേട്ടോ, ആ റൂട്ടാണ് പോകുന്നത്. താമരശ്ശേരി എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ. ഒന്നും നോക്കിയില്ല, നേരെ നെഹദി കയറിയിട്ട് നല്ലൊരു കോട്ടർ കുഴിമന്തിയും കഴിച്ചിട്ട് ഇറങ്ങി. ഞാൻ യാത്ര തുടങ്ങി. അടിവാരത്ത് നിന്ന് നേരെ ഞാൻ കയറി താമരശ്ശേരി ചുരത്തിലാട്ടോ ഞാൻ ഇപ്പോൾ ഉള്ളത്. ഈ താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. താഴെ നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായൊരു കാഴ്ച കേട്ടോ. ഇതാ കാണുന്നതാണ് നോളജ് സിറ്റി കേട്ടോ. കോഴിക്കോട് ജില്ലയുടെ തന്നെ ഭാഗമായ ഫോറസ്റ്റ് ഡിവിഷൻ്റെ അണ്ടറിലാണ് താമരശ്ശേരി ചുരം വരുന്നത് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്, കയറുന്നുണ്ട്, പോകുന്നുണ്ട് കേട്ടോ. താഴെ നമുക്ക് കോഴിക്കോട് നഗരം കാണാൻ പറ്റും. കുറച്ചും കൂടി മുകളിൽ പോയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടോ. താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴത്തുനിന്ന് തുടങ്ങുന്ന ചുരത്തെ തൊട്ട് കാണാൻ പറ്റും. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര്. അപ്പോൾ ഞാൻ അങ്ങനെ വയനാട് ജില്ലയിലെത്തിയിട്ടോ. അപ്പം എന്നെ ഈ വയനാട് ജില്ലയിൽ എത്തിച്ച എൻ്റെ സ്വന്തം സ്കൂട്ടർ തന്നെയാണ്. ഞാനിപ്പോൾ ലക്കിടി വ്യൂ പോയിൻ്റാണ് ഉള്ളത്. ഇദ്ദേഹം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹമാണ് കരിന്തണ്ടൻ മൂപ്പൻ. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹമാണ് ബ്രിട്ടീഷുകാർക്ക് താമരശ്ശേരി ചുരം കാണിച്ചു കൊടുത്തത്. അതിന് പകരമായിട്ട് ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ കൊല്ലുകയാട്ടോ ചെയ്തത്. ഈ ആൽമരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആത്മാവ് ആവാഹിച്ചതെന്നാണ് ഐതിഹ്യം. എവിടെ നോക്കിയാലും സുന്ദരമായ കാഴ്ച. ഞാൻ നേരെ പോയത് സിപ്പ് ലൈനിലാട്ടോ. സിപ്പ് ലൈനിൽ കയറാമെന്നുള്ള മോഹമായിട്ടാണ് പോയത്. സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഉണ്ട്. മസ്റ്റായിട്ടും പോകേണ്ട സിപ്പ് ലൈന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ.